Hi guys, welcome back to my channel, My Way, All Day. नानु शैनी श्रीधर इवत्तु ओंदु दाल रेडी मिक्स हेंगे माडोदु एंबुदन्नु नोडोण अदु यूस माड्कोंडु ओंदु दाल करीनु माडोण इन्नु ञान वन्निट्टुळ्ळदु ओरु दाल रेडी मिक्सुम अदु यूस चेय्तिट्टु ओरु दाल करी उंडाक्कुन्नतु काणिक्कानु विचारिच्चिट्टाण अदु ञान मून टाइप दाल एडुत्तिट्टुण्ड नम्मळ साधारण तोर परिप्पु ओरु कप्पु चेरुपयर परिप्पु ओरु कप्पु പിന്നെ ഒരു റെഡ് കളർ പരിപ്പ് വരും അതിന് മസൂർ ദാൽ എന്ന് പറയും അതൊരു മുക്കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത് നൂറ് തരത് ദാൽ തോണ്ടിട്ടിനി ഒന്ന് കപ്പഷ്ടു തോറ് ദാലും ഒന്ന് കപ്പഷ്ടു മൂങ് ദാലും അത് ഹെസറു ബലെ മുക്കാൽ കപ്പഷ്ടു മസൂർ ദാൽ തോണ്ടിട്ടിനി ഇത് മൂറും ഒട്ടിക്ക് ഫ്രൈ മാടണ മോയ്സ്ചറെല്ലാം ഹോക്കി ഒന്ന് ഒള്ളെ സ്മെൽ ബരുത്തെ അവക തെഗിയണം ಕಲರ್ ಏನು ಚೇಂಜ್ ಆಗೋದಕ್ಕೂ ಅವಶ್ಯಕತೆ ಇಲ್ಲ ಜಸ್ಟ್ ಅದೊಂದು ಮಾಯಿಶ್ಚರ್ ಎಲ್ಲ ಹೋಗಿ ಒಂದು ಜಸ್ಟ್ ಒಂದು ಫ್ರೈ ಆದರೆ ಸಾಕು ಪೌಡರ್ ಮಾಡೋಕ್ಕೆ ಈಸಿ ಆಗುತ್ತೆ ಅದಕ್ಕೆ ಚೆನ್ನಾಗಿ ಫೈನ್ ಪೌಡರ್ ಆಗಿ ಸಿಕ್ಕಬೇಕು ಅದಕ್ಕೆ ಹಿಂಗೆ ಮಾಯಿಶ್ಚರ್ ಎಲ್ಲ ತೆಗೆದು ಒಂದು ಒಳ್ಳೆ ಸ್ಮೆಲ್ ಬರುವಾಗ ತೆಗೆಯೋಣ ನಮ್ಮಲ್ಲಿದು ಮೂರು ತಾಳು ಕೂಡಿ ನನ್ನಾಯಿತು ಇಂಗೇ ಮಿಕ್ಸ್ ചെയ്തിട്ട് ಫ್ರೈ ಏದಿರ್ತನಂದ ಅದಕ್ಕೆ ಮಾಯಿಶ್ಚರ್ ಅಕ್ಕ ಹೋಗಿ ಜಸ್ಟ್ ಅದೊಂದು സ്മെല് വരുമ്പോൾ നല്ലൊരു സ്മെല് വരും അത് ഫ്രൈ ആയി വരുമ്പോൾ അപ്പോൾ എടുക്കാൻ നമുക്ക് കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല ജസ്റ്റ് അതിൻ്റെ മോയ്സ്ചറൊക്കെ പോയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് കിട്ടണം അതിന് ഇതിങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കുമ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും അതിന് വേണ്ടിയിട്ടാണ് പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്കത് ഏതെങ്കിലും വിട്ടു പോയിട്ടുണ്ട് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമ്പോൾ മനസ്സിലാവും ഇപ്പോൾ അത് ഞാൻ ഇറക്കി വെച്ചിട്ട് അത് തണുത്തിട്ടുണ്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് മാറ്റാതെ ಇವಾಗ ಅದೇ ಸ್ವಲ್ಪ ತಣ್ಣಕ್ಕೆ ಹಾಕಿದೆ ಇವಾಗ ಅದನ್ನು ಒಂದು ಮಿಕ್ಸಿ ಜಾರಿಗೆ ಹಾಕ್ಕೊಳ್ಳೋಣ ಒಂದು ಎರಡು ಟೀಸ್ಪೂನಷ್ಟು ಡ್ರೈ ಜಿಂಜರ್ ಪೌಡರ್ ಆ್ಯಡ್ ಮಾಡ್ಕೊಂಡಿದ್ದೀನಿ ಇದಿಲ್ಲ ಅಂದರೆ ಡ್ರೈ ಜಿಂಜರ್ ಒಂದು ಎರಡು ಇಂಚಷ್ಟು ಹಾಕೊಂಡ್ರೆ ಸಾಕು ನಾನು ಜಿಂಜರ್ ಪೌಡರ್ ಅನ್ನು ಹಾಕಿಟ್ಟುಳ್ಳದು ನಮ್ಮ ಚುಕ್ಕು ಪೊಡಿ ರೆಂಡು ಟೀಸ್ಪೂನ್ ಹಾಕಿಟ್ಟುಂಡು ನಿಮಗೆ ಚುಕ್ಕು ಪೊಡಿ ಇಲ್ಲೆಂಗಿ ಚುಕ್ಕು ಒಂದು ರೆಂಡು ಇಂಚ್ ವರ್ಣ ಪೀಸ್ ಎಡ್ತಾಲು ಮತಿ ಇದೆಲ್ಲ ಕೂಡ ನಮಕೊಂದು ಪೊಡಿಚೆಡ್ಕ ಇದೆಲ್ಲಾ ಒಟ್ಟಿಗೆ ಫ್ರೈ ಮಾಡೋಣ ಫ್ರೈ ಪೌಡರ್ ಹಾಕಿ ಸಿಕ್ಕಿಟ್ಟು ಇವಾಗ ಅದು ಪೌಡರ್ ಮಾಡಿದ್ದೀನಿ ಇಪ್ಪ ನಾನು ಅದು ನಲ್ಲ ಫೈನ್ ಪೌಡರ್ ಆಯ್ತು ಕೊಡ್ಚೆಡ್ತಿಟ್ಟೆ ಇನ್ನು ನಮಗೆ ಅದಕ್ಕೆ ಎಂದಕ್ಕೆ ವೇಂಡೋ ಅಂತ ನೋಕಂ ಇವಾಗ ಅದಕ್ಕೆ ಒಂದು 1 ಟೀಸ್ಪೂನ್ ಅಷ್ಟು ಮಸ್ಟರ್ಡ್ ತಗೊಂಡಿದ್ದೀನಿ ಕಡುಗೆ ಎಡ್ತಿಟ್ಟೆ 2 ಟೀಸ್ಪೂನ್ 1 ಟೀಸ್ಪೂನ್ ಜೀರಿಗೆ ಎಡ್ತಿಟ್ಟೆ 1 ಟೀಸ್ಪೂನ್ ಅಷ್ಟು ಜೀರಿಗೆ ತಗೊಂಡಿದ್ದೀನಿ 3 ರಿಂದ 4 ಟೀಸ್ಪೂನ್ ಅಷ್ಟು ಚಿಲ್ಲಿ ಪೌಡರ್ ತಗೊಂಡಿದ್ದೀನಿ 3-4 ಟೀಸ್ಪೂನ್ ಚಿಲ್ಲಿ ಪೌಡರ್ 1 ಟೀಸ್ಪೂನ್ ಮಂಜಲ್ ಪುಡಿ 1 ಟೀಸ್ಪೂನ್ 1 ಟೀಸ್ಪೂನ್ ಗರಂ ಮಸಾಲ 1 ಟೀಸ್ಪೂನ್ ಜೀರಿಗೆ ಪೊಡಿಚ ಚೆರಿಯ ಜೀರಿಗೆ ಪೊಡಿಚದು 1 ಟೀಸ್ಪೂನ್ ಆಮ್ಚೂರ್ ಆಮ್ಚೂರ್ ಅಂತ ಅನ್ನಿಟ್ಟಿದ್ದೆಂಗಿ ಡ್ರೈ ಮ್ಯಾಂಗೋ ಪೌಡರ್ ಆನ പിന്നെ 1 ಕಾಲ್ ಟೀಸ್ಪೂನ್ ಕಾಯಿ ಪುಡಿ 1 ಟೀಸ್ಪೂನ್ ಅಷ್ಟು ಧನಿಯಾ ಪೌಡರ್ 1 ಟೀಸ್ಪೂನ್ ಅರಿಶಿನ ಪೌಡರ್ 1 ಟೀಸ್ಪೂನ್ ಅಷ್ಟು ಗರಂ ಮಸಾಲ 1 ಟೀಸ್ಪೂನ್ ಅಷ್ಟು ಜೀರಿಗೆ ಪೌಡರ್ 1 ಟೀಸ್ಪೂನ್ ಆಮ್ಚೂರು 1 ಕಾಲ್ ಟೀಸ್ಪೂನ್ ಅಷ್ಟು ಹಿಂಗು 3-4 ಬೇ ಲೀಫು 4 ರೆಡ್ ಚಿಲ್ಲಿ ಕಸೂರಿ ಮೆತ್ತಿ ಅದು ಆಪ್ಷನಲ್ ನಿಮಗೆ ಇಷ್ಟ ಇದ್ದರೆ ಹಾಕಿ ಇಲ್ಲ ಅಂದರೆ ಅವಾಯ್ಡ್ ಮಾಡಿ ಒಂದು 3-4 ಬೇ ಲೀಫ್ ಎಡ್ತಿಟ್ಟೆ പിന്നെ ರೆಡ್ ಚಿಲ್ಲಿ ಎಡ್ತಿಟ್ಟೆ 4 ರೆಡ್ ಚಿಲ್ಲಿ പിന്നെ കസൂരി മേത്തി അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആക്കിയാൽ മതി ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം പിന്നെ കറിവേപ്പില പച്ചമുളക് മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തത് കറിവേവ് തൊണ്ടിനി ഹസിമെൻസിനായി കൊത്തമല്ലി സൊപ്പ് ചിക്കതാക്കി ചോപ്പ് മാറ്റി ഇവാഗ ശുരു മാടോണ ഒന്ന് തവേ ബിസി ആകെ അതിക്ക് ഒന്നര ടേബിൾ സ്പൂണഷ്ടു ഓയിലെന്നെ ഹാക്കൊള്ളണം അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയ നമുക്ക് പിന്നെ ഞാനൊരു തവ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു അത് ചൂടായിട്ടുണ്ട് അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഓയിലാക്കിയിട്ടുണ്ട് ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കാം ഇവാക സാസ്വേ ഹാക്കിദിനി ഇതിക്ക് ജീരക ഹാക്കണം നമ്മൾ കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിൽ ജീരകം കൂടി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം പൊട്ടി വരുമ്പോൾ നമുക്കൊരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടി അതിലേക്ക് ആക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഇവാഗ അതിക്ക് 1/2 ടീസ്പൂണിനഷ്ടു ഇങ്കന്നു ആക്കളണം ജസ്റ്റ് അതൊന്ന് മിക്സ് മാടണം ഇവാഗ തൊണ്ടിരോ റെഡ് ചില്ലി
കയ്യിൽ എന്ത് എരട് മുറി പീസാക്കി കട്ട് മാടി ഹാക്കണം. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള റെഡ് ചില്ലി നമുക്ക് അതിലേക്ക് ഒന്ന് കയ്യിൽ വെറുതെ രണ്ട് മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തിട്ട് ആക്കാം. പിന്നെ ബേലീഫും കൂടി ആക്കിയിട്ട് അതൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. ഇവാഗ തൊണ്ടൊരു ബേലീഫ് കൂടെ അതിക്ക് ആക്കിയതിന് ഇവാഗ അതൊന്ന് മിക്സ് മാടണം. ജസ്റ്റ് അതിക്ക് കറിവേവ് ഹസിമെൻസിൻകായി ചിക്കതാക്കി ചോപ്പ് മാടിയതും ഇത് എരടും ആക്കണം. ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് പിന്നെ കറിവേപ്പില രണ്ടും ആക്കിയിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് അതിലേക്ക് മല്ലിയിലയും കൂടി ആക്കിയിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. ചെന്നാക്കി ഫ്രൈ ആക്കും. ഇതിക്ക് കൊത്തമരി സൊപ്പ് കൂടെ ഇതിക്ക് ഹാക്കൊണ്ടു ചെന്നാക്കി ഫ്രൈ മാടണം. മോയ്സ്ചറെല്ലാം ഹോകി ചെന്നാക്കി ഫ്രൈ ആക്കും. ഇല്ലാതെ പൗഡർ ആക്കി നാവ് സ്റ്റോർ മാടി ഇടത്തല്ല ഹാഗി അത് സ്പോയിലാകത്തെ ചെന്നാക്കി ഫ്രൈ ആക്കി മോയ്സ്ചറെല്ലാം ഹോക്കും. നമ്മൾ മല്ലിയിലയും കൂടി അതിലേക്ക് ആക്കിയിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് അതിൽ മോയ്സ്ചറൊന്നും ഉണ്ടാവാൻ പാടില്ല, നല്ലോണം അതിൻ്റെ വാട്ടർ കണ്ടൻ്റ് ഒക്കെ പോയിട്ട് നല്ലോണം ഫ്രൈ ആയിട്ട് കിട്ടണം. ഇല്ലെങ്കിൽ നമ്മൾ പൗഡറൊക്കെ ആക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതല്ലേ, അപ്പോൾ അത് സ്പോയിലായി പോവും. പൗഡർ കുറച്ച് ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഫ്രൈ ആവണത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അത് ഇതിലേക്ക് നമ്മൾ കസൂരി മേത്തി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആക്കിയാൽ മതി, അതിനൊരു കയ്പ് ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ അവിടെ നാം പൊതുവേ നാട്ടിലുള്ള ആൾക്കാർക്കൊന്നും നമ്മളത് സാധാരണ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അതിനോട് വലിയ ഇതുണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് അതൊരു കയ്പുള്ളതുകൊണ്ട് തന്നെ നമുക്കത് നാട്ടിൽ നമ്മൾ അവോയ്ഡ് ചെയ്യാണ്. സാധാരണ അത് അധികം യൂസ് ചെയ്യാത്തതല്ലേ, അതുകൊണ്ട് അധികം ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആക്കിയാൽ മതി, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. കസൂരി മേത്തി നിങ്ങൾക്ക് ഇഷ്ടമായിരാ ഹക്കോളി, ഇല്ലാതെ അവോയ്ഡ് മാടി. അത് സ്വല്പം കഹി ഇരുത്തെ ഹാഗി തൊണ്ടൊരു പൗഡറും അതിക്ക് ഹക്കോളണം. ഇവാഗ ദാലു മിക്സ് അതും ഇങ്ങനെ പൗഡർ മാടിയിട്ടിരുന്നതും അതിക്ക് ഹാക്കൊണ്ട് മിക്സ് മാടണം. നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പരിപ്പത് പരിപ്പിൻ്റെ പൗഡർ ഉണ്ടല്ലോ അത് നമുക്ക് ഇതിലേക്ക് ആക്കിയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സ്പൈസസ് എല്ലാം നമുക്ക് ആഡ് ചെയ്യാം ഓരോന്നായിട്ട്. ഇവാഗ തൊണ്ടിരോ സ്പൈസസ് എല്ലാം ഇതിക്ക് ഹാക്കൊണ്ട് മിക്സ് മാടണം. ചില്ലി പൗഡർ ധനിയാ പൗഡറും എല്ലാം ഒട്ടിക്ക് ആക്കി ചെന്നാക്കി മിക്സ് മാടു. ഇത് മൂരിന് നാലു നിമിഷം ചെന്നാക്കി ഫ്രൈ ആക്കും. അതും ഇങ്ങനെ എല്ലാ കടേനും മിക്സ് ആക്കും. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സ്പൈസസ് ഒക്കെ ആക്കിയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണത്. പിന്നെ അതിലേക്ക് നമ്മൾക്ക് നമ്മളെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പും കൂടി ആക്കാം. ഇവാഗ നമ്മൾ രുചിക്ക് തക്കഷ്ട ഉപ്പനും ഇതിക്ക് ഹാക്കും മിക്സ് മാടണം. ಜಾಸ್ತಿ ಸ್ಪೈಸಿ ಬೇಕು ಅಂದರೆ ನೀವು ಜಾಸ್ತಿ ಚಿಲ್ಲಿ ಪೌಡ್ರ್ ಹಾಕ್ಕೊಳ್ಳಿ. ಅದೇ ಥರ ಸಾಲ್ಟು ಕೂಡ ಹಾಗೆ ನಿಮ್ಮ ಟೇಸ್ಟಿಗೆ ಎಷ್ಟು ಬೇಕೋ ಅಷ್ಟು ನೋಡ್ಕೊಂಡು ಹಾಕ್ಕೊಳ್ಳಿ. ನಿಮಗೆ ಕೂಡುದ ಎರಿವು ವೇಣ ನಿಮ್ಮ ಎರಿವು ನೋಕ್ಕಿಟ್ಟು ನಿಮಗೆ ಎರಿವಿನನುಸರಿಸಿ ನಿಮಗೆ ಚಿಲ್ಲಿ ಪೌಡ್ರ್ ಸೇರ್ಕಾ, ಇಲ್ಲೆಂಗಿಲ್ ಉಪ್ಪಾಣೆಂಗಿಲೂ ಅದೇಪೋಲೆ ನಿಮ್ಮ ಟೇಸ್ಟಿನನುಸರಿಸಿ ನಿಮಗೆ ನೋಕ್ಕಿಟ್ಟು ಹಾಕಿಯಾ ಮದಿ. പിന്നെ ನಲ್ಲೋಣ ಒಂದು ಮಿಕ್ಸ್ ചെയ്തിട്ട് ഒന്ന് ಫ್ರೈ ആയി വരുമ്പോൾ നമുക്ക് ಅದು എടുത്തിട്ട് വെക്കാം. കൂളായിട്ട് പിന്നെ തണല തണുത്തതിന് ശേഷം നമുക്ക് ಅದು കണ്ടെയ്നറിലോ അല്ലെങ്കിൽ പാക്കറ്റോ ആക്കിയിട്ട് വെക്കാം. നമുക്ക് പുറത്തൊക്കെ നമ്മൾ താമസിക്കുന്ന ആൾക്കാരുണ്ട്, ബാച്ചിലേഴ്സ് മാതിരിയുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്നൊരു കറി ആവാൻ ഒക്കെ വളരെ എളുപ്പമാണിത്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കൊടുത്തു വിടുകയാണെങ്കിൽ ഇപ്പോൾ വിദേശത്തുള്ള ആൾക്കാരോ അല്ലെങ്കിൽ വേറെ സ്ഥലത്തൊക്കെ ജോലിയായിട്ടൊക്കെ പോയി നിൽക്കുന്നവർക്കൊക്കെ നമ്മൾ വീട്ടിലുള്ളവർ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടുമല്ലോ, അങ്ങനെ കൊണ്ടുപോകാനൊക്കെ പറ്റുന്നൊരു ഇതും കൂടിയാണ്. ഇങ്ങനെയാകുമ്പോൾ അവർക്കിത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പൗഡർ കുറച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മാത്രം മതി. വെള്ളമൊഴിച്ചിട്ട് എത്ര നമുക്ക് വേണോ അതിനനുസരിച്ച് നോക്കി എടുത്താൽ മതി എന്നേ ഉള്ളൂ. നമുക്ക് ഈസി ആയിട്ടൊരു കറി റെഡിയാവും ചെയ്യും. ഇവാക ഫ്രൈ ആക്കിയിട്ട് അത് കൂളാക്കുന്നേലെ പാക്ക് മാടി
ಸ್ಟೋರ್ ಮಾಡ್ಬೋದು. ಔಟ್ ಸೈಡೆಲ್ಲ ಇರೋರಿಗೆ ಬ್ಯಾಚುಲರ್ಸ್ ಆ ಥರ ಇರೋರಿಗೆಲ್ಲ ಇದು ತೊಗೊಂಡೋಗಿ ಜಸ್ಟ್ ನೀರಲ್ಲಿ ಹಾಕಿ ಬಾಯ್ಲ್ ಮಾಡಿದ್ರೆ ಸಾಕು, ಸಾರು ರೆಡಿ ಆಗುತ್ತೆ. ಈಸಿಯಾಗಿ ಮಾಡ್ಬೋದು. ಇವಾಗ ಎತ್ತಿಡೋಣ ಒಂದು ಕಡೆ, ಅದು ಕೂಲ್ ಆದಮೇಲೆ ಪ್ಯಾಕ್ ಮಾಡೋಣ. ನಿಮಗೆ ಈ ವಿಡಿಯೋನ ಇಷ್ಟ ಆದರೆ ಲೈಕ್ ಮಾಡಿ, ಮತ್ತು ನಿಮ್ಮ ಫ್ರೆಂಡ್ಸಿಗೆ ರಿಲೇಟಿವ್ಸಿಗೆಲ್ಲ ಶೇರ್ ಮಾಡಿ, ಕಮೆಂಟ್ಸಲ್ಲಿ ಕಮೆಂಟ್ ಬಾಕ್ಸಲ್ಲಿ ಮೆನ್ಷನ್ ಮಾಡಿ. ಮತ್ತು ನೀವು ಇನ್ನೂ ಈ ಚಾನಲನ್ನು ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿಲ್ಲ ಅಂದರೆ ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യണേ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ. പിന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുത്ത് വയ്ക്കാം. ഇപ്പോൾ തണുത്തതിന് ശേഷം നമുക്കത് ചെറിയ പാക്കറ്റായിട്ട് സീൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ കൂടുതലും നല്ലതാണ്. അപ്പോൾ നമ്മൾ അതിൽ എയറൊന്നും ആവാതെ ആകുമ്പോൾ നമുക്കത് കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ പുറത്തൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ, ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് യൂസ് മാക്കൊണ്ട് ഒന്ന് സാറിന് ഹേക്കെ മാടുന്നുണ്ട് തന്നോടാണ്. ഇത് നമ്മൾ യൂസ് ചെയ്തിട്ട് ഒരു കറി ഉണ്ടാക്കുന്നതെന്ന് കൂടി നമുക്ക് കാണാതെ ദാൽക്കറി ഹാഫ് കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൺസിസ്റ്റൻസി ഒക്കെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വെള്ളം ചേർത്തിട്ട് ആക്കാം. നിങ്ങൾക്കിപ്പോൾ ചപ്പാത്തിക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ച് തിക്കായിട്ട് വേണമെന്നാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്തിട്ടാക്കിയാൽ മതി. ഇല്ലെങ്കിൽ പിന്നെ ബോയിലായി വരുമ്പോൾ കുറച്ചും കൂടി തിക്കാവും. ദാലായതുകൊണ്ട് തന്നെ പരിപ്പ് ഇതല്ലേ, അതുകൊണ്ട് നമുക്ക് അത് ബോയിലായി വരുമ്പോൾ നല്ല തിക്കാവും. അതുകൊണ്ട് അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ആക്കിയാൽ മതി. പിന്നെ കുറുകി വരുമ്പോൾ നിങ്ങൾക്ക് അത്ര ഇത് വേണ്ടാന്നാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചും കണ്ട് ലൂസാക്കി എടുത്താലും മതി. പിന്നെ ഉപ്പൊക്കെ നമ്മൾ കുറവാണെങ്കിലൊക്കെ നമുക്ക് അന്നേരം ചേർത്തിട്ട് അത് ഉപ്പെല്ലാം കറക്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. ജസ്റ്റ് ഇത് ബോയിലായി എന്താ ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇവാഗം ഹാഫ് കപ്പഷ്ടു പൗഡർ തൊക്കൊണ്ടു എരട് കപ്പ് ഇഷ്ടം നീർ തൊക്കൊണ്ട് അത് മിക്സ് മാടിനി. ഇത് ജസ്റ്റ് മിക്സ് മാടി ബോയിൽ മാടണം. അത് തിക്ക് എഷ്ട് തിക്നെസ് എഷ്ടു ബേക്കു അത് നോക്കൊണ്ടു നീരന്നെ മിക്സ് മാടത്ര സാക്കു. ആമേലെ ഇവാഗ ബോയിൽ മാടണം. നമ്മളത് ബോയിൽ ചെയ്തെടുക്കാം. നമുക്ക് ബോയിൽ ചെയ്ത് വരുമ്പോൾ ബോയിലായി വരുമ്പോൾ നമുക്ക് തിക്നെസ് നോക്കിയിട്ട് നമുക്ക് പിന്നെ വാട്ടർ ആക്കിയാൽ മതി. ഇപ്പോൾ കുറച്ച് ജാസ്തി തിക്നെസ് ഉണ്ടെന്ന് തോന്നി. എനിക്ക് അത്ര വേണ്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ ജാസ്തി വെള്ളം ആക്കുമായിരുന്നു. അപ്പം പിന്നെ അത് അതിൽ അത്ര അത് ചെറിയതായി പോയതുകൊണ്ട് ഞാൻ പാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ടത്. കുറച്ചും കൂടി ലൂസായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് ഞാൻ റൈസിലേക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ചപ്പാത്തിക്കൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് തിക്കായിട്ടാകുമ്പോൾ അത്ര മതി. ഇനി അത് ഉണ്ടാക്കിയിട്ട് പിന്നെ ഒരു സ്പൂണ് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും അതിന്. നെയ്യൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇവാഗ അത് പാത്രം ചിക്കതായിത്തു ഹങ്കാക്കി ഞാൻ സ്വല്പം ലൂസാക്കി ഇല്ല കൺസിസ്റ്റൻസി ബേടാത്ത ഇഷ്ടം തിക്നെസ് ബേടാത്ത വേറെ ഒന്ന് പാത്രയ്ക്ക് ട്രാൻസ്ഫർ മാടി. ಅದಕ್ಕೆ ಉಪ್ಪು ಎಷ್ಟು ಬೇಕು ನೋಡಿಕೊಂಡು ಹಾಕ್ಕೊಳ್ಳಿ ನೀವು. ಮತ್ತು ಲಾಸ್ಟಿಗೆ ಸ್ವಲ್ಪ ಗೀ ಇದ್ಮೇಲೆ ಹಾಕ್ಕೊಂಡು ಯೂಸ್ ಮಾಡ್ಬೋದು, ಚೆನ್ನಾಗಿರುತ್ತೆ. ಚಪಾತಿಗೆ ಆದರೆ ಇಷ್ಟು ಲೂಸಾಗಿ ಬೇಡ ಅಂದರೆ ಅದು ಜಸ್ಟ್ ಸ್ವಲ್ಪ ತಿಕ್ನೆಸ್ ಜಾಸ್ತಿ ಇರಲಿ. ಹಾಗೆ ಗೀದು ಫ್ಲೇವರ್ ಇದ್ದರೆ ಇನ್ನೂ ಟೇಸ್ಟಿಯಾಗಿರುತ್ತೆ. ಟ್ರೈ ಮಾಡಿ ನೋಡಿ, ತುಂಬ ಇಷ್ಟ ಆಗುತ್ತೆ ನಿಮಗೂ. ಈಸಿ ಆಗುತ್ತೆ. ಎಲ್ಲೋ ಹೋಗುವಾಗ ಇಲ್ಲ ಅಂದರೆ ಇಲ್ಲ ಹೋಗಿ ಬಂದವಾಗೆಲ್ಲ ಏನು ಮಾಡೋಕ್ಕಾಗಲ್ಲ, ಟ್ರಾವೆಲೆಲ್ಲ ಮಾಡಿದ್ರೆ ಸುಸ್ತಾಗತ್ತೆ ಅಂದರೆ ಬೇಗ ಇದು ಒಂದು ಸಾರು ಮಾಡಿ ಅನ್ನ ಮಾಡಿಕೊಂಡು ಊಟ ಮಾಡ್ಬೋದು. ನಿಮ್ಗಳಿಪ್ಪ ಎವಡೆಂಗಿಲ್ಲ ಪೋವಾನುಂಡೆಂಗಿ ಅಲ್ಲಿಗೆ ಪೋಯಿ ವಂದಾಲ ನಮಗೊರು ಪೆಟ್ಟನ್ನೊರು ಕರಿ ರೆಡಿ ಆಗು. ನಿಮ್ಗೆ ತೀರ್ಚಯಾಯಿಟ್ ಟ್ರೈ ಚೇತು ನೋಕೋಣ, ನಿಮ್ಗೆ ಇಷ್ಟ ಆಗು. ಥ್ಯಾಂಕ್ ಯು.